യൂണിവേഴ്സിറ്റി എക്സാം എഴുതുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും, അതുപോലെ തന്നെ ക്ലാസ്സിലുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കും. 3 മണിക്ക് എഴുന്നേറ്റ് എല്ലാവരും കൂടെ പിന്നെ കുരിശിൻ്റെ വീട് നടത്തും. അതിനുശേഷമാണ് ഞങ്ങൾ പഠിക്കാനിരിക്കുന്നത്. അപ്പോൾ ബാക്കി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഞങ്ങൾ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പഠിക്കാനിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി കാര്യമായിട്ടൊന്നും സത്യം പറഞ്ഞാൽ പഠിക്കുന്നില്ല. ഉള്ള സമയം ഞങ്ങളുടെ മാക്സിമം ടൈം ഞങ്ങൾ തമ്പുരാനായിട്ട് കൊടുക്കുമായിരുന്നു. അതായത് പഠിക്കും, പക്ഷെ അതിൽ കൂടുതൽ സമയം ഈശോനെ കുറിച്ച് സംസാരിക്കും, മാതാവിനെ കുറിച്ച് സംസാരിക്കും, വിശുദ്ധരെ കുറിച്ച് സംസാരിക്കും. ആ ഒരു വേൾഡിലാണ് ശരിക്കും ഞങ്ങൾ പഠിച്ചിട്ടിരുന്നത്. എക്സാമിന്റെ പേപ്പർ, ക്വസ്റ്റ്യൻ പേപ്പർ വരുന്ന സമയത്ത് ഞങ്ങൾ ക്വസ്റ്റ്യൻസ് നോക്കും, ഞങ്ങൾ പഠിച്ച എന്തെങ്കിലും ഉണ്ടോ എന്ന്. ശരിക്കും പറഞ്ഞു ഞങ്ങൾ അത്ഭുതപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചിട്ട് കിട്ടുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും എക്സാമിന് നമുക്ക് വരുന്നത്. ഒരു ഒരു 50, 60, 70% ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് എടുക്കുന്ന ക്വസ്റ്റ്യൻസ് വരുമായിരുന്നു. ഹലോ ഗൈസ്, എന്നാണ്ട് വിശേഷം, എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പൊ നമ്മൾ ഇന്നാണെങ്കിൽ എന്റെ ലൈഫിലുള്ള ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ കോളേജ് പഠിക്കുന്ന സമയം, അതായത് ഞാൻ നഴ്സിംഗ് പഠിച്ചത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ് നഴ്സിംഗ് പഠിച്ചത്. അപ്പൊ നമുക്ക് നഴ്സിംഗിന്റെ പ്രത്യേകത, നമ്മൾ ആദ്യത്തെ 3 വർഷം, നമുക്ക് 4 വർഷമാണുള്ളത് ഡിഗ്രി. അപ്പം ആദ്യത്തെ 3 വർഷം നമ്മൾ എല്ലാ എക്സാമും ക്ലിയർ ആയാലും മാത്രമേ, നമുക്ക് അരിയറൊന്നും ഇല്ലാണ്ട് പാസ്സായാലും മാത്രമേ നമുക്ക് ഫൈനൽ എക്സാം, അതായത് 4th year എക്സാം എഴുതാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പൊ ഇൻ കേസ് നമ്മൾ 3 വർഷത്തിൽ എവിടെയെങ്കിലും നമുക്ക് സപ്ലൈ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആ ഒരു 3 വർഷത്തിനിടക്ക് തന്നെ ക്ലിയർ ആക്കണം, എന്നാലും മാത്രമേ നമുക്ക് ഫൈനൽ എക്സാം എഴുതാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് 59 പേരായിരുന്നു എക്സാം എഴുതാനുണ്ടായിരുന്നത്, ഫൈനൽ എക്സാം എഴുതാനുണ്ടായിരുന്നത്. അപ്പം നമ്മൾ എക്സാം പ്രിപ്പയർ ചെയ്യുന്ന ഒരു സമയമായി. അപ്പം ആ ഒരു സമയത്ത് ഫ്ലഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, വെള്ളപ്പൊക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ ഹോസ്റ്റലിലാണ് നിന്ന് പഠിച്ചത്, കോട്ടയത്തുള്ള നമ്മുടെ മെഡിക്കൽ കോളേജിൽ തന്നെ ഹോസ്റ്റലിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. അപ്പം നമ്മൾ എക്സാം പ്രിപ്പറേഷൻ്റെ സമയത്ത്, ഫൈനൽ ഇയർ എക്സാം പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത്, നമുക്ക് ആ ഒരു ലീവിൻ്റെ സമയത്താണ് ശരിക്കും നന്നായിട്ട് പഠിക്കുന്നത്. അപ്പം നമുക്ക് അല്ലാത്ത സമയങ്ങളൊക്കെ നമുക്ക് ഒരുപാട് പ്രാക്ടിക്കൽസ് ഉണ്ടായിരിക്കും, തിയറി ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അപ്പം ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒത്തിരി ഒന്നും പഠിക്കാൻ പറ്റിയിട്ടില്ല. കൂടുതലും പേരും പഠിക്കുന്നത് ആ ഒരു എക്സാമിന് മുന്നേ കിട്ടുന്ന ഒരു 1 month, നമുക്കൊരു കഷ്ടി 1 month ഇല്ല, ഒരു 14 days സംതിങ് നമുക്ക് പഠിക്കാൻ കിട്ടും. ആ ഒരു സമയത്താണ് എല്ലാവരും തന്നെ പഠിക്കുന്നത്. അപ്പം ഞങ്ങൾ അതുപോലെ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ഫ്ലഡൊക്കെ വന്നപ്പം വീട്ടിൽ പോയി, അതിനുശേഷം തിരിച്ച് ഹോസ്റ്റലിൽ വന്നു. അപ്പം അതിനുശേഷം ആ ഒരു കുറച്ച് ദിവസം, അതായത് എക്സാമിന് മുന്നേ ഉള്ളൊരു 10-15 ദിവസം മാത്രമേ പഠിക്കാനുള്ളൂ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് എല്ലാ വിഷയങ്ങളും പഠിച്ചു തീർക്കണം. നമുക്ക് 4 subjects ഉള്ളത്. അപ്പം 4 ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരിക്കും, കടൽ പോലെ പഠിക്കാനുണ്ടായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നഴ്സിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ വിചാരിക്കുന്ന പോലെ സിമ്പിൾ ആയിട്ടുള്ള സംഭവമൊന്നുമല്ല, ഒത്തിരി പഠിക്കാനുണ്ട്. ഒരു ഡോക്ടറിന് പഠിക്കാൻ അത്രയും തന്നെ നഴ്സിന് പഠിക്കാനുണ്ട്. നഴ്സുമാരെ ചുമ്മാ നമുക്ക് കളിയാക്കാൻ പറ്റില്ല, കാരണം അത്രയും പഠിക്കാനുള്ളൊരു ഒരു വിഷയം തന്നെയാണ് നഴ്സിംഗ്. അപ്പം ആദ്യം നമ്മൾ ഇൻട്രസ്റ്റോടുകൂടി തന്നെ പഠിക്കുകയും വേണം, കാരണം അതൊരു സർവീസ് ആണല്ലോ. അപ്പം ആ ഒരു ഫൈനൽ എക്സാമിൻ്റെ സമയത്ത് ഞങ്ങളിങ്ങനെ പ്രിപ്പയർ ചെയ്ത് പഠിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ സാധാരണ എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ പഠിക്കാൻ പണ്ടൊക്കെ പറ്റുമായിരുന്നു ഒറ്റയ്ക്ക് പഠിക്കാൻ, പക്ഷെ പിന്നീട് കോളേജിലൊക്കെ ആയതിന് ശേഷം കമ്പൈൻ സ്റ്റഡി എനിക്ക് പറ്റത്തുള്ളൂ എന്നൊരു സാഹചര്യം വന്നായിരുന്നു. അപ്പം എനിക്ക് എല്ലാ വർഷവും ഒരു കമ്പൈൻ സ്റ്റഡി മേറ്റ് ദൈവം ഒരുക്കി തരാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരുമിച്ചാണ് പഠിച്ചിട്ടുണ്ടത്. ഫൈനൽ എക്സാമിൻ്റെ ഒക്കെ സമയമായപ്പം ഞങ്ങൾക്ക് എങ്ങനെയോ ദൈവം ഒരു 5 പേരുടെ ഒരു ഗ്യാങ് ഉണ്ടാക്കി തന്നു. അതായത് ഞങ്ങൾ അതുവരെ ഞാൻ കമ്പൈൻ സ്റ്റഡി ചെയ്യാത്ത ഒരു 5 പേര്, ഞാൻ ഉൾപ്പെടുന്ന ഒരു 5 പേരുടെ ഒരു ഗ്യാങ് ദൈവം ഉണ്ടാക്കി തന്നു. അതിൽ ഒരു 3 ഹിന്ദുക്കുട്ടികൾ ഉണ്ടായിരുന്നു, 2 ക്രിസ്ത്യൻസ്, ഞാനും എൻ്റെ ഫ്രണ്ടും. അപ്പം ഞങ്ങൾ 5 പേരാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ പഠിച്ചൊരു രീതിയുണ്ട്, അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണം തോന്നി. അതായത് നമ്മളെല്ലാവരും തന്നെ ഹോസ്റ്റലിൽ ഇരുന്നിട്ട് അവരവരുടേതായിട്ടുള്ള ഒരു കംഫോർട്ട് സോണിൽ നിന്ന് പഠിക്കും. അപ്പം ഞങ്ങൾ ചെയ്തിരുന്നൊരു കാര്യം, എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുറിയിൽ പോയിട്ട് ഞങ്ങൾ വാതിലടച്ചിരിക്കും. അപ്പോൾ വാതിലടച്ചിരുന്നിട്ട് നമുക്ക് കിട്ടുന്ന ഒരു 10 ദിവസം ശരിക്കും പറഞ്ഞാൽ പഠിക്കാനാണെങ്കിൽ ഒത്തിരിയുണ്ട്, പക്ഷെ എല്ലാം പഠിച്ചു തീർക്കാനുള്ള സമയമില്ല. നമുക്ക് ആകപ്പാട് ചെയ്യാൻ പറ്റുന്ന കാര്യം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിട്ട് അത് പഠിക്കാന്നുള്ളതാണ്. കാരണം റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പോൾ ചിലപ്പം അതിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സാമിന് പാസ്സാകാനുള്ള മാർക്ക് കിട്ടും. അപ്പം അങ്ങനെ പഠിക്കാനുള്ള സമയമേ ഉള്ളൂ ആക്ച്വലി ആ ഒരു 14 ദിവസം. അപ്പം ഞാനാണെങ്കിൽ ഞങ്ങൾ ആ ഒരു ഫ്രണ്ട്സ്, ഞങ്ങൾ 5 പേരുടെ ഫ്രണ്ട്സിനെ ദൈവം ഒരുക്കി ഞങ്ങൾ ആ ഒരു റൂമിനകത്ത് ഇരുന്നാണ് പഠിച്ചിട്ടിരുന്നത്. അപ്പം ഞങ്ങൾ ചെയ്തിരുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ ഗ്യാങ്ങിൽ ഞാൻ ചെയ്തിട്ടിരുന്നൊരു കാര്യം, ഞങ്ങളിങ്ങനെ പഠിച്ചിട്ടിരിക്കുന്ന സമയത്ത് ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യും. ഷോർട്ട് നോട്ട്സ് മീൻസ് നമുക്ക് ഇതിന് കുറെ അബ്രിവേഷൻസ് ഒക്കെ വെച്ചിട്ട് പഠിക്കാൻ പെട്ടെന്ന് ഓർത്തിരിക്കുന്ന രീതിയിൽ, എക്സാമിൻ്റെ സമയത്ത് നമുക്ക് പെട്ടെന്ന് ഒരു അബ്രിവേഷൻ വെച്ചിട്ട് ഫുൾ പോയിന്റ്സും കിട്ടുന്ന രീതിയിൽ ഞാൻ കുറെ കോഡുകളൊക്കെ വെച്ചിട്ട് നോട്ട് പ്രിപ്പയർ ചെയ്ത് പോകും, ഷോർട്ടാക്കി. എന്നിട്ട് ഞങ്ങൾ പഠിച്ച എല്ലാ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചു കഴിയുമ്പോൾ ഞങ്ങൾ ഷെയർ ചെയ്തിട്ട് എല്ലാവരും ഡിസ്കസ് ചെയ്തിട്ട് അങ്ങനെ ബൈ ഹാർട്ട് ചെയ്യും. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എക്സാമിൻ്റെ സമയമാകുമ്പോൾ ആ ഒരു ഷോർട്ട് നോട്ട് ജസ്റ്റ് ഒന്ന് നോക്കി പോയാൽ മതി, എല്ലാം പഠിക്കാനുള്ള സമയം നമുക്കില്ല, ആ ഒരു കൊച്ചു പേപ്പർ ജസ്റ്റ് ഒന്ന് നോക്കി പോകാനുള്ള സമയമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നൊരു സമയത്ത് അപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് പഠിക്കുന്നത്. സാധാരണ എല്ലാവരും പഠിക്കുന്ന പോലെയല്ല ഞങ്ങൾ പഠിച്ചത്, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ്. അത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം.
അതായത് ഞങ്ങള് ഞങ്ങളൊരു 33 ദിവസം കുരിശിന്റെ വഴി ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് പഠിക്കാൻ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം രാവിലെ ഒരു 2:30 ഒക്കെ ആകുമ്പം ഞാൻ ഉണരും, 2:30 2:30 ഒക്കെ ആകുമ്പോൾ ഞാൻ ഉണരും. എന്നിട്ട് അവരെ വിളിച്ച് ഉണർത്തും എന്റെ ഫ്രണ്ട്സിനെ. ഇപ്പം ഞങ്ങൾ പഠിച്ചിട്ടുന്ന സമയത്ത് നമ്മൾ അവിടെ ഹോസ്റ്റലിൽ നിന്ന് തന്നെ പഠിക്കും. പഠിക്കുന്ന സമയത്ത് നമ്മൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് പോകും. പിന്നെ ഞങ്ങൾ ശരിക്കും പ്രാർത്ഥിച്ചിട്ടാണ് പഠിക്കുന്നത്. അതായത് ഞങ്ങൾ 5 പേരുടെ കൈ പിടിച്ചിട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കും എല്ലാവർക്കും വേണ്ടിയിട്ട്. നമ്മൾ എക്സാം എഴുതുന്ന, യൂണിവേഴ്സിറ്റി എക്സാം എഴുതുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ക്ലാസ്സിലുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കും. 3 മണിക്ക് എഴുന്നേറ്റിട്ട് എല്ലാവരും കൂടെ പിന്നെ കുരിശിൻ്റെ വഴി നടത്തും. അതിന് ശേഷമാണ് ഞങ്ങൾ പഠിക്കാണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഞങ്ങൾ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പഠിക്കാണ്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി കാര്യമായിട്ടൊന്നും സത്യം പറഞ്ഞാൽ പഠിക്കുന്നില്ല. ഉള്ള സമയം ഞങ്ങളുടെ മാക്സിമം ടൈം ഞങ്ങൾ തമ്പുരാനായിട്ട് കൊടുക്കുമായിരുന്നു. അതായത് പഠിക്കും, പക്ഷെ അതിൽ കൂടുതൽ സമയം ഈശോനെ കുറിച്ച് സംസാരിക്കും, മാതാവിനെ കുറിച്ച് സംസാരിക്കും, വിശുദ്ധരെ കുറിച്ച് സംസാരിക്കും. ആ ഒരു വേൾഡിലാണ് ശരിക്കും ഞങ്ങൾ പഠിച്ചിട്ടിരുന്നത്. അപ്പോൾ അങ്ങനെ പഠിച്ചപ്പം ഞങ്ങളുടെ ആ ഒരു എഫേർട്ടിനേക്കാളും കൂടുതൽ ദൈവത്തിൻ്റെ ഉത്തരവാദിത്വമായി ഞങ്ങളുടെ എക്സാം ഞങ്ങളെ പാസ്സാക്കിക്കുക എന്നുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് പഠിച്ചിട്ടിരുന്നത്. അപ്പം ആ ഒരു സമയത്ത് ഞങ്ങൾ എക്സാമിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് പ്രാർത്ഥിച്ച് പഠിക്കുമ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ടഫാണ്, പഠിക്കാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ ആരാണെന്ന് ഇപ്പം ഞാൻ പേരൊന്നും പറയുന്നില്ല, ഒരു ഹിന്ദുക്കുട്ടിയാണ് കേട്ടോ, അവളിങ്ങനെ ഞങ്ങൾ ഭയങ്കര വിശ്വാസമാണ്, അതായത് ഭയങ്കര വിശ്വാസമാണ്. അവൾ പറയും ഞാനിത് ബന്ധിച്ച് പ്രാർത്ഥിച്ചോട്ടെ എന്ന് പറയും. എന്നിട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വരുമായിരിക്കും, പക്ഷെ ഞങ്ങൾ ചെയ്തിട്ടൊരു കാര്യം ഞങ്ങളിങ്ങനെ ബന്ധിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതായത് ഇപ്പം ഈ ക്വസ്റ്റ്യൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞില്ല, അവൾ തന്നെ ഭയങ്കര വിശ്വാസം കൊണ്ടാണ് അവൾ പറയുന്നത്. ഇത് ഞങ്ങൾ ബന്ധിച്ചങ്ങ് പ്രാർത്ഥിക്കുവാണ്, ഇത് ഈ ക്വസ്റ്റ്യൻ വരരുത്, ബന്ധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈശോയെ ഞങ്ങൾ ബന്ധിക്കുന്നു എന്ന് പറഞ്ഞ് പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ ബാക്കി പറ്റുന്ന ഞങ്ങൾ പഠിക്കും, അങ്ങനെ എക്സാമിന് പോകും. അങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പഠിക്കുമ്പോഴുള്ള ഗുണം, നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്കിങ്ങനെ സ്ട്രൈക്ക് ചെയ്യും, ഇത് പഠിക്കണമെന്ന് തോന്നിക്കും. ഞങ്ങൾക്ക് പലർക്കായിട്ട് ഞങ്ങൾ 5 പേരിൽ പലർക്കും തോന്നിക്കും. അപ്പോൾ നമ്മളത് പഠിക്കും. നമ്മൾ പ്രാർത്ഥിച്ച് നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് കിട്ടുമായിരുന്നു. സോ ഞങ്ങൾ അത് പ്രാർത്ഥിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് പഠിച്ചിട്ട് പോകുമായിരുന്നു. അങ്ങനെ എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എക്സാം ഹോളിലിരിക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരും ചെയ്തിട്ടുള്ളൊരു കാര്യം, എക്സാം പേപ്പറല്ലേ, എക്സാം പേപ്പറിൽ എല്ലാം നമുക്കൊരു കുറച്ച് ബുക്ക്ലെറ്റ് ആണ് വരുന്നത്. ആ ബുക്ക്ലെറ്റിൽ നമ്മൾ കുരിശ് വരയ്ക്കും. അതായത് എല്ലാ പേജിൻ്റെയും മേളിൽ നമ്മൾ പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധമായ നാമത്തിൽ ഈ ബുക്കിലേക്ക് വിശദീകരിക്കുന്നു എന്ന് പറഞ്ഞ് കുരിശ് വരയ്ക്കും. അങ്ങനെ കുരിശ് വരച്ചിട്ടാണ് ഞങ്ങൾ എക്സാം എഴുതുന്നത്. പിന്നെ അതിന് മുന്നേ എത്ര രീതിയിലുള്ള മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലും. പിന്നെ ക്ലാസ്സിൽ ആ എക്സാം ഹോളിലിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. എക്സാം എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമായിരുന്നു. ആ ഒരു യൂണിവേഴ്സിറ്റി എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് എക്സാം ഹോളിലിരിക്കുന്നത്. അപ്പം നമുക്കൊരു 10 മിനിറ്റ് സമയം കിട്ടും, ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ടൈം കിട്ടും നമ്മളൊന്ന് റിലാക്സ്ഡ് ആകാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്ത് ഫുൾ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ട്. പിന്നെ ഒരു വിശ്വാസം ഒന്നേ ഉള്ളൂ, ദൈവം എന്തായാലും പാസ്സാക്കിക്കും എന്നൊരു ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. സത്യം പറഞ്ഞാൽ നമ്മളുടെ കഴിവ് വെച്ച് പാസ്സാകത്തില്ല, അതിനുമാത്രം പഠിക്കാനുണ്ട്. കുറച്ച് സമയം കൊണ്ട് പഠിച്ച് കവർ ചെയ്യാനുള്ള ഒരു ടൈം ഇല്ല നമുക്ക്. അപ്പം ആകപ്പാടെ വിശ്വാസം ദൈവം പാസ്സാക്കിക്കും എന്നുള്ള വിശ്വാസമാണ്. പിന്നെ സകല വിശുദ്ധരേക്ക് കൂട്ടുപിടിച്ചാണ് എക്സാം എഴുതുന്നത്. അങ്ങനെയാണ് എക്സാമിന് പോയിക്കൊണ്ടിരുന്നത്. അപ്പം എക്സാം ഹോളിലിരിക്കുന്ന സമയത്ത് നമ്മളുടെ എക്സാമിൻ്റെ പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്ന സമയത്ത് ഞങ്ങൾ ക്വസ്റ്റ്യൻസ് നോക്കും, ഞങ്ങൾ പഠിച്ച എന്തെങ്കിലും ഉണ്ടോ എന്ന്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അത്ഭുതപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചിട്ട് കിട്ടുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും എക്സാമിന് നമുക്ക് വരുന്നത്. ഒരു ഒരു 50-60-70% ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് എടുക്കുന്ന ക്വസ്റ്റ്യൻസ് വരുമായിരുന്നു. ഇത് വരുമ്പം ഞങ്ങൾക്ക് അത്ഭുതം തോന്നിയിട്ട് ഞങ്ങളിങ്ങനെ ഫ്രണ്ട്സിനോട് പരസ്പരം, ഞങ്ങൾ ആ ഒരു ഗ്യാങ്ങിനുള്ളവർ പലരും പല ഹോളിൽ പലയിടത്തിരിക്കുമായിരിക്കുമല്ലോ, അപ്പോൾ നമ്മളിങ്ങനെ പരസ്പരം നോക്കും. ഇപ്പം നമ്മൾ എന്താ പറയണ്ടേ എന്ന് ഒരു വല്ലാത്തൊരു അവസ്ഥയിലെത്തും. കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾക്ക് ബാക്കി എന്തോരം പഠിപ്പിച്ച പിള്ളേരുണ്ടായിരിക്കും അല്ലേ, അവരൊക്കെ സത്യം പറഞ്ഞാൽ റാങ്ക് ഹോൾഡേഴ്സ് ആകാൻ വേണ്ടി പഠിക്കുന്നവരായിരിക്കും. നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പാസ്സായ മതി നഴ്സിംഗ് എന്ന രീതിയിൽ പഠിക്കുന്നവരായിരിക്കും. അപ്പം പാസ്സായില്ലെങ്കിൽ പിന്നെ ബാക്ക് ഔട്ട് ആയിപ്പോൾ, നമ്മൾ ഇയർ ബാക്ക് ഔട്ട് ആയിപ്പോൾ, അങ്ങനെ കുറേ നൂലാമാലകളുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമാണ് എക്സാം ഇത്ര നാൾ പഠിച്ച് പാസ്സായി വന്നത്. അപ്പം ഞങ്ങളിങ്ങനെ എക്സാം ഹോളിൽ ഇരുന്നിട്ട് ഇങ്ങനെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് കിട്ടുമ്പോൾ എൻ്റെ ദൈവമേ എന്ന് വിളിച്ചു പോകും. കാരണം നമ്മളിങ്ങനെ നമുക്ക് പാസ്സാകാനുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പഠിച്ച സമയത്തോളം നമുക്ക് കിട്ടും. അങ്ങനെയായിരുന്നു ആ ഒരു 4 എക്സാംസ്. നമുക്ക് ഫൈനൽ ഇയറിൽ 4 എക്സാമാണ് ഉള്ളത്. അപ്പോൾ 4 എക്സാമും നമുക്ക് കിട്ടിയിട്ടുണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ. പിന്നെ എൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ നമുക്ക് കമ്മ്യൂണിറ്റി നഴ്സിംഗ് ഉണ്ട് കേട്ടോ. കമ്മ്യൂണിറ്റി നഴ്സിംഗിൻ്റെ എക്സാം പേപ്പർ കിട്ടിയപ്പം എനിക്കാണെങ്കിൽ നമുക്ക് എസ്എ ക്വസ്റ്റ്യൻ നമുക്കൊരു 2 എസ്എ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പിന്നെ ഒരു 15 മാർക്കിന് എന്തോ 5 ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ 20 അത്രയും മാർക്ക് വെച്ച് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല എത്ര മാർക്ക് വെച്ചിട്ടാണെന്ന്. അപ്പം നമ്മൾ എസ്എ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഫെയിലായിപ്പോവും. ഓക്കെ, അങ്ങനെയാണ്. അപ്പം എനിക്ക് എസ്എ ക്വസ്റ്റ്യൻ കിട്ടിയപ്പം എനിക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ എനിക്കിത് എഴുതാൻ പറ്റുന്നില്ല. ഞാൻ എക്സാം ഹോളിൽ ഇരുന്നിട്ട് എക്സാം എഴുതാൻ തുടങ്ങും.
എഴുതി തുടങ്ങിയിട്ട് എനിക്ക് അങ്ങോട്ട് ബാക്കി എഴുതി തീർക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു സ്ഥലം വിട്ടേക്കാം, സ്ഥലം വിട്ടിട്ട് ബാക്കിയുള്ള അറിയാവുന്നൊക്കെ എഴുതി തീർത്തിട്ട് പിന്നെ വന്ന് എക്സാം എഴുതാമെന്ന്. പക്ഷേ അങ്ങനെ വന്നപ്പം ലാസ്റ്റൊക്കെ ആയ സമയത്ത് എനിക്കാണെങ്കിൽ സമയം കിട്ടുന്നില്ല, എക്സാം തീരാറായി, എനിക്ക് എസ് എ ക്വസ്റ്റ്യൻ തൊടാൻ പറ്റുന്നില്ല, സമയമില്ല. ഞാനാണെങ്കിൽ ആ കമ്മ്യൂണിറ്റി എക്സാം കൊടുത്തിരുന്ന വിശുദ്ധ ഔസേപ്പിതാവിനും കൊച്ചു രസപ്പെണ്ണുകളിലേക്കും ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ എനിക്ക് അറിയത്തില്ല എന്താ ചെയ്യേണ്ടത്, കൈയും കാലും വിറക്കുന്നു, എനിക്ക് എഴുതാൻ പറ്റുന്നില്ല, പോയിന്റ്സ് ഒന്നും കിട്ടുന്നില്ല. നമ്മൾ കുറേ പോയിന്റ്സ് പഠിച്ചു വെച്ചിട്ടാണ് പോകുന്നത്, അത് എക്സാം ഹോൾ അതുപോലെ എഴുതാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ഫെയിലാവും, അത്ര ഇമ്പോർട്ടൻ്റ് ആണത്. പക്ഷേ എനിക്ക് എക്സാം ഹോൾ ഇരുന്നിട്ട് എഴുതാൻ പറ്റണില്ല. ഞാനാണെങ്കിൽ എൻ്റെ ദൈവമേ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഈശോയെ നിനക്ക് ആഗ്രഹമാണ് ഞാൻ പാസ്സാക്കണേ, ഇല്ലെങ്കിൽ വേണ്ട കുഴപ്പമില്ല, പക്ഷേ എനിക്കിത് എന്താ ചെയ്യേണ്ടത്, ഇത്ര നാൾ പാസ്സായി വന്നിട്ട് അവസാന നിമിഷം കൊണ്ട് കലവടക്കുന്ന അവസ്ഥ വരരുതല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഔസേപ്പിതാവേ, ഞാൻ ഈ ബുക്ക് നിന്നെ ഏൽപ്പിക്കുവാണ്, ഈശോനെ നോക്കിയതുപോലെ തന്നെ ഈ ബുക്ക് ഔസേപ്പിതാവ് തന്നെ എഴുതി ചേർക്കണേ, എഴുതാനുള്ള ആൻസർക്ക് എഴുതി ചേർക്കണേ, എഴുതി ചേർത്തിട്ട് എക്സാമിൻ്റെ പേപ്പർ ചെക്ക് ചെയ്ത് നിങ്ങൾ തന്നെ ആയിരിക്കണേ, സകല വിശുദ്ധരെ സകല മാലാഖമാരെ നിങ്ങൾ തന്നെ പേപ്പർ ചെക്ക് ചെയ്യണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ആക്ച്വലി ഞാൻ ആ എക്സാം ബുക്ക്ലെറ്റ് കൊടുക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ആ പേപ്പറിൽ എസ് എ ക്വസ്റ്റിൻ്റെ ആ ബാക്കി ഭാഗം ഞാൻ എഴുതിയിട്ടില്ല, ബ്ലാങ്ക് ആണ് ആക്ച്വലി, എഴുതിയിട്ടില്ല, സത്യസന്ധമായിട്ട് പറയുമ്പോൾ എഴുതിയിട്ടില്ല. ഞാനത് കൊടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അതിനുശേഷം പുറത്തിറങ്ങി നമ്മൾ ഡിസ്കസ് ചെയ്യുമല്ലോ എങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പഠിച്ച കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ നമ്മൾ എഴുതി. പക്ഷേ എന്നാൽ എസ് എ ക്വസ്റ്റ്യൻ എഴുതിയിട്ടില്ല. അതായത് നമുക്കൊരു 75 മാർക്കിൻ്റെ എക്സാമാണ്, അതിൽ നമുക്കൊരു 75 മാർക്കും അറ്റൻഡ് ചെയ്യണം, അറ്റ്ലീസ്റ്റ് അതിൽ 50% പാസ്സാവാൻ മാർക്ക് വേണം, എന്നാൽ മാത്രമേ 50% വേണം, 37.5 മാർക്ക് നമുക്ക് വേണം, എന്നാൽ മാത്രമേ നമ്മൾ പാസ്സാവത്തുള്ളൂ. 50% മാർക്ക് ഇല്ലെങ്കിൽ നമ്മൾ പാസ്സാവത്തില്ല. അങ്ങനെയാണത് പോകുന്നത്. അപ്പം നമ്മൾ ഇൻഡിവിജ്വലി തിയറി എഴുതി എടുക്കണം, പ്രാക്ടിക്കൽ എക്സാമിൻ്റെ മാർക്ക് ഇതിലോട്ട് ആഡ് ഓൺ ചെയ്യും, പിന്നെ നമുക്ക് ഇൻ്റേണൽ എക്സാം ഉണ്ട്, അതിൻ്റെ കൂടെ മാർക്ക് ആഡ് ഓൺ ചെയ്തിട്ടാണ് യൂണിവേഴ്സിറ്റി എക്സാമിന് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. എനിക്കാണെങ്കിൽ എസ് എ ക്വസ്റ്റ്യൻ എഴുതിയിട്ടില്ല, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ എന്നോട് ചോദിച്ചെങ്ങനെ ഉണ്ടായിരുന്നു, എടാ ഞാൻ പറഞ്ഞു എനിക്ക് പാടായിരുന്നു, പക്ഷേ തമ്പുരാൻ പാസ്സാക്കിക്കും, എനിക്കതെനിക്ക് ഉറപ്പാണ്, അങ്ങനെ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. എനിക്ക് സങ്കടം വരുന്നുണ്ട്, പക്ഷേ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ, എന്തായാലും പാസ്സാകാനുള്ളത് തമ്പുരാൻ തരുമെന്നുള്ളത്. അങ്ങനെ റിസൾട്ടിന് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതൊന്നും കിട്ടാതിരിക്കുന്ന സമയത്താണ് നമ്മൾ OET പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് എക്സാം റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഫെയിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കി എഴുതാൻ വേണ്ടി പോകണം, അതൊന്നും ചിന്തിക്കുന്നില്ല. ഇതൊന്നും ചിന്തിക്കാണ്ടാണ് 2 മാസത്തെ ലീവിന്, നമ്മൾ എക്സാം കഴിഞ്ഞിട്ടുള്ള ലീവിന് OET പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഞാൻ. എന്നിട്ട് OET പഠിക്കുന്നൊരു സമയത്താണ് റിസൾട്ടും വരുന്നത്. റിസൾട്ട് വന്നപ്പം ആക്ച്വലി എനിക്ക് ഞെട്ടിപ്പോയ കാര്യം, കറക്റ്റ് എനിക്ക് ആ കമ്മ്യൂണിറ്റി എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ കറക്റ്റ് പാസ് മാർക്കാണ് എനിക്കുള്ളത്, കറക്റ്റ്. അത് കിട്ടാനുള്ള യാതൊരു അർഹതയും എനിക്കില്ല, അത് കറക്റ്റ് പാസ് മാർക്കിൽ നിൽക്കുവാണ്. പ്ലസ് എനിക്ക് പ്രാക്ടിക്കൽ എക്സാമിന് നല്ല മാർക്കുണ്ട്, അതുപോലെ തന്നെ ഇന്റേണൽ എക്സാം അത്യാവശ്യം മാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തപ്പം ഉള്ള എക്സാമുകളിൽ ഏറ്റവും കൂടുതൽ മാർക്കുള്ളത് കമ്മ്യൂണിറ്റിക്കായിരുന്നു. ഞാൻ ഞെട്ടിധരിച്ചു പോയി, കാരണം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല അത് പാസ്സാകും എന്നുള്ളത്. അതിൻ്റെ സ്ഥാനത്ത് പാസ്സാക്കുന്നതിനേക്കാളും കൂടുതൽ മാർക്ക് ഉള്ളത്, ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്ക് കമ്മ്യൂണിറ്റിക്കാണ് കിട്ടിയത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ 2 മാസത്തെ വെക്കേഷൻ്റെ സമയത്ത് നമ്മൾ പഠിക്കുന്ന സമയത്ത് കുറിച്ചിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൂടാണ്ട് നമ്മൾ 2 മാസത്തെ വെക്കേഷന് വീട്ടിൽ നിന്നപ്പം ഞങ്ങൾ OET പഠിക്കാൻ പോകുന്നുണ്ടെങ്കിലും ഞാൻ രാവിലെ എഴുന്നേക്കും, ഒരു 2:30 ഞാൻ അലാറം വെച്ച് എഴുന്നേക്കും. എന്നിട്ട് എൻ്റെ ഗ്യാങ്ങിലുള്ള ഫ്രണ്ട്സിനെ വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും അവരവരുടെ വീടുകളിൽ ഇരുന്നിട്ട് കുരിശിനൊഴിയിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പ്രാർത്ഥിച്ചത്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. മീൻസ് നമ്മുടെ ക്ലാസ്സിലുള്ള എല്ലാവരും എക്സാം പാസ്സാകാൻ വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു, അതുപോലെ തന്നെ നമ്മൾ യൂണിവേഴ്സിറ്റി എക്സാം എഴുതുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചതുകൊണ്ടായിരിക്കും തമ്പുരാൻ നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മൾ പാസ്സാക്കിച്ചത്. ഇത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രെയറാണ്. 33 ദിവസം കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും, ഇപ്പം നിങ്ങൾക്കിപ്പം വീടില്ലാത്ത സാഹചര്യം, അല്ലെങ്കിൽ എക്സാം പാസ്സാവത്തില്ലാത്ത സാഹചര്യം, അല്ലെങ്കിൽ എന്തെങ്കിലും കോമ്പറ്റീവ് എക്സാം എഴുതാൻ പോകുന്ന ആൾക്കാരാണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഉറപ്പായിട്ടും ഇത് പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടും. ലൈഫ് എക്സ്പീരിയൻസ് ആണിത്, കാരണം ഞാനിത് പറയുന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ടാണ്. ഒരിക്കലും വിചാരിക്കാത്ത റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്, കാരണം ഞാൻ ഒട്ടും എക്സ്പെക്ട്, അതായത് പാസ്സാവേണ്ട യാതൊരു സാഹചര്യം അവിടെ ഞാൻ കണ്ടിട്ടില്ല. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു പേപ്പറിൽ എസ് എ ക്വസ്റ്റ്യൻ, അത് 15 മാർക്കിൻ്റെ എസ് എ ക്വസ്റ്റ്യൻ ആണ് ഞാൻ എഴുതാതെ പോയത്. 15 മാർക്കിൻ്റെ എസ് എ ക്വസ്റ്റ്യൻ ജസ്റ്റ് അറ്റൻഡ് ചെയ്ത് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് വിട്ടിട്ട് ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, തമ്പുരാനെ നീ തന്നെ എഴുതി ചേർക്കണേ, എൻ്റെ ഔസേപ്പിതാവ് ഈശോനെ നോക്കിയതുപോലെ അങ്ങ് തന്നെ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ, ആൻസർ പേപ്പറിൽ എഴുതി ചേർക്കണേ, അല്ലെങ്കിൽ ഞാൻ പാസ്സാവത്തില്ല എന്ന്. അതെങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചെന്ന് വെച്ചാൽ എനിക്കറിയില്ല, എൻ്റെ വിശ്വാസമാണത്, ഈശോ കൂടെ ഉണ്ട്, മാതാവുണ്ട്, ഔസേപ്പിതാവ് കൂടെ ഉണ്ട്, അവരെഴുതി ചേർക്കും എന്നൊരു വിശ്വാസമാണ്. ഇത് കേൾക്കുന്ന പലർക്കും ഇത് കോമഡി ആയിട്ട് തോന്നാം, ഇത് അന്ധമാണെന്ന് തോന്നാം, പക്ഷേ ഇതെൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൻ്റെ പുറത്ത് ഞാൻ പറയുന്നതാണ്. ലൈഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വിചാരിക്കാവുന്നതിൻ്റെ അപ്പുറം കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളൊരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നതുകൊണ്ടാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ വീണ് പോകുന്നത്.
സ്ട്രഗിൾസ് ഉണ്ടായിരിക്കും ലൈഫിൽ, അത് എല്ലാവർക്കും ഉണ്ടായിരിക്കും. നമുക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്ന സാഹചര്യം ആയിരിക്കത്തില്ല, നമുക്ക് എപ്പോഴും സന്തോഷം മാത്രമായിരിക്കണം നിർബന്ധമില്ല. സ്ട്രഗിൾസ് ഉണ്ടായിരിക്കും, ഹാപ്പിനെസ് ഉണ്ടായിരിക്കും. ലൈഫ് എന്ന് പറയുമ്പോൾ കോമ്പിനേഷൻ അല്ല എല്ലാത്തിൻ്റെയും കൂടെ. ഒറ്റ കാര്യം ഓർത്തേച്ചാൽ മതി, ദൈവം അനുവദിക്കാണ്ട് ഇതൊന്നും നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നില്ല. എന്ത് കാര്യം ഉണ്ടെങ്കിലും, നമ്മളിപ്പോൾ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ അതും ദൈവം അനുവദിക്കുന്നത് കൊണ്ട് തന്നെയാണ്, വേറൊന്നും കൊണ്ടല്ല. ആ ഒരു തോൽവിയിൽ നിന്ന് നമുക്ക് ദൈവത്തിലേക്ക് അടുക്കാനുള്ള സാഹചര്യം ദൈവം ഒരുക്കിത്തരും. അങ്ങനെ നമ്മൾ അടുത്ത് നിന്ന് ജീവിക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇതെൻ്റെ ലൈഫിൽ ഞാൻ കടന്നുപോയ സാഹചര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ്. ഇത് ഒരുപാട് പേർക്ക് അല്ലെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും ഉപകാരമോടെ എനിക്ക് തോന്നുന്നു. കുറേ പേരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ പറയുന്നത്. കാരണം നമ്മൾ വിചാരിക്കാത്ത ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ കൂടെ കടന്നു വന്ന് കാണാൻ വേണ്ടി പറ്റും. ഒറ്റ കാര്യമില്ല, നമുക്ക് വിശ്വാസം വേണം. എന്ത് സാഹചര്യം വന്നാലും, വീണു പോകുന്ന സാഹചര്യം വരും, നമ്മൾ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ വരും. പക്ഷേ അവിടെയൊക്കെ തകർന്നു പോവാണ്ട് ദൈവത്തിന് സ്റ്റിക്ക് ഓൺ ചെയ്യാം, ആരെയും പഴി ചേരാണ്ട് എന്തൊക്കെ ഉണ്ടെങ്കിലും അതിനൊക്കെ ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് ജീവിക്കുക. കാരണം ഒറ്റ ലൈഫേ ഉള്ളൂ. നമ്മൾ എന്തുമാത്രം ദൈവത്തിനോട് ക്ലോസ് ആയിട്ടിരിക്കുന്നു, അത്ര അനുഗ്രഹങ്ങൾ നമുക്ക് ദൈവം സമൃദ്ധമായിട്ട് തരും. അത് നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് തരും. സോ ഇത്ര മാത്രമേ ഉള്ളൂ, എപ്പോഴും ഹാപ്പി ആവാൻ ശ്രമിക്കുക. നമുക്ക് എല്ലാ ദിവസവും എല്ലാ ഇപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റത്തില്ല. നമ്മളൊക്കെ മനുഷ്യരാണ്, ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരിക്കും. പക്ഷേ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ലൈഫ് ലോങ് നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനോ ലൈഫ് ലോങ് പെർഫെക്റ്റായിട്ടിരിക്കാനോ പറ്റണമെന്ന് നിർബന്ധമില്ല. ഇത്രയും ചിന്തിച്ചാൽ മതി, ഇന്നൊരു ദിവസം എൻ്റെ ബെസ്റ്റ് വേർഷൻ ആയിരിക്കും ഞാൻ എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഇന്നൊരു ദിവസം എൻ്റെ മാക്സിമം ടൈം, അല്ലെങ്കിൽ എനിക്കൊരു ഒരു ഇമ്പോർട്ടൻറ്റ് ടൈം അല്ലെങ്കിൽ ഒരു പ്രയോറിറ്റി തമ്പുരാൻ കൊടുത്തിട്ടുണ്ടെന്ന് മേക്ക് ഷുവർ ചെയ്യുക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് തമ്പുരാനോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുക, പേഴ്സണലായിട്ട് സംസാരിക്കാൻ സമയം കണ്ടെത്തുക, ഒരു ഫ്രണ്ടിനെ പോലെ. നമ്മളിപ്പം ഏത് മതത്തിലുള്ള ആളാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ വിശ്വസിക്കുന്ന ആരാണോ അവരുടെ കൂടെ ഒരു പേഴ്സണലായിട്ട് സംസാരിക്കുന്ന സമയം കണ്ടെത്തുക. അത് വേറൊന്നുമല്ല, നമ്മളുടെ ഒരു കോൺസെൻട്രേഷൻ കൂടാനും നമുക്ക് സെൽഫായിട്ട് ഗ്രോ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഒരു ഫ്രണ്ടിനെ പോലെ ദൈവത്തിനെ കാണുക, അതായത് നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനോട് ഒരു ലവറിനോട് സംസാരിക്കുന്നത് പോലെ, ഇന്ന് ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇതൊക്കെ ഞാൻ ഭക്ഷണം കഴിച്ചു, ഇതൊക്കെ കഴിച്ചത്, അങ്ങനെ നമ്മളൊരു പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ സംസാരിക്കുന്ന ശീലം തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലൈഫിൽ വലിയ ചേഞ്ചസ് കാണാൻ വേണ്ടി പറ്റും. ലൈഫിൽ എത്ര സ്ട്രഗിൾസ് വന്നാലും നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവത്തിനെ നമുക്ക് എപ്പോഴും കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതായിരുന്നു എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്. നമുക്ക് ഇനിയും കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഓരോന്നൊക്കെ ആയിട്ട് വീഡിയോസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്ര എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ ഏത് സ്ട്രഗിൾസ് ഉള്ള സാഹചര്യത്തിലാണെങ്കിൽ പോലും നിങ്ങൾ കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ 33 ദിവസം കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കാൻ ഒന്ന് ശീലിച്ച് നോക്കുക. ഉറപ്പായിട്ടും നമ്മുടെ ലൈഫിൽ ചേഞ്ചസ് കാണാൻ വേണ്ടി പറ്റും. സോ 33 ഡേയ്സ് പറയാൻ കാരണം ഈശോയുടെ പ്രായമാണ് 33 വയസ്സ്. 33 ദിവസം നമ്മൾ കുരിശിൻ്റെ വഴിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നമ്മുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ കാണാൻ വേണ്ടി പറ്റും. കാരണം എൻ്റെ ലൈഫിൽ പല കാര്യങ്ങൾ, ഇപ്പോൾ OET എക്സാമിൻ്റെ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കോളേജിൽ പഠിച്ച സമയത്താണെങ്കിലും ഒക്കെ അത്ഭുതങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, 33 ദിവസം കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വലിയ എക്സ്പീരിയൻസ് കാണാൻ വേണ്ടി പറ്റും. അപ്പം അത്രയുള്ളത്തെ വീഡിയോ എല്ലാവർക്കും ഇൻസ്പയറിംഗ് ആണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഇങ്ങനൊരു കുട്ടി ചാനലിലുള്ള കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അപ്പോൾ ഒരു കിടിലും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ടേക്ക് കെയർ, ആൻഡ് ദിസ് സൺ ന്യൂസ് സൈനിങ് ഔട്ട്.